സൈലൻസ്. രഞ്ജു, സൈലൻസ് പ്രൈം. ആക്ച്വലി പണ്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്ന ഒരു പാട്ടാണ് പേഴ്സണലി. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ, അത് ഭയങ്കര ഒരു വേറെ തന്നെ വേർഷനായിരുന്നു, ക്വസ്റ്റിക്ക് പോലത്തെ ഒരു സാധനമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ചേച്ചി എഴുതി തന്ന ലിറിക്സ് ആയിരുന്നു. ആ ലിറിക്ക് അത് തന്നെയാണ് നമ്മളിപ്പോഴും യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ മൊത്തം അറേഞ്ച്മെൻറ്റും കുറേ കൂടി ഒരു ഡാർക്കർ സാധനത്തിലോട്ട് മാറ്റി തൈക്കുടം സമുദ്രത്തിലോട്ട് കൊണ്ടുവന്നു. പക്ഷേ അതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ പാട്ടുകളും സെയിം സാധനം തന്നെയാണ്. മറ്റേ ഫീച്ചറിങ് ആർട്ടിസ്റ്റ് വരുമ്പോൾ ലെവൽ മാറുന്നു. അതെ, തുടക്കം മുതൽ ഇതിനകത്ത് ഓപ്ഷൻസ് ഉണ്ടായിരുന്നില്ല. ആക്ച്വലി ഇതിനകത്ത് വിശ്വമോഹൻ ഭട്ടിനെ തന്നെ നമ്മൾ അപ്രോച്ച് ചെയ്ത് പുള്ളി ആദ്യം തന്നെ പാട്ട് കേട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഓക്കെയാണെന്ന് പറയുകയും ചെയ്തു. അഹമ്മദാബാദ് പോയിട്ട് കൃഷ്ണ സാറാണ് റെക്കോർഡ് ചെയ്തത്. അതും ഈ പറഞ്ഞാൽ എനിക്ക് ഒരു ഓപ്ഷൻ അവരെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഓപ്ഷൻസ് ഉള്ള പോലെ ഓർമ്മയില്ല, ഒരു ടേക്ക് തന്നെയായിരുന്നു. നമ്മൾ എല്ലാത്തിനും എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളൊട്ടും റെസ്ട്രിക്ഷൻസ് കൊടുത്തിരുന്നില്ല, വളരെ ഫ്രീ ആയിട്ടുള്ള ഒരു കൊളാബറേഷൻ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. ആ പാട്ടിൻ്റെ മൂഡ് എന്താണെന്ന് വളരെ കൃത്യമായിട്ടുള്ള ഐഡിയ നമ്മൾ കൊടുത്തിരുന്നു. എല്ലാ രീതിയിലുള്ള പ്രൊഡക്ഷനും കഴിഞ്ഞതിന് ശേഷമാണ് ഫീച്ചറിങ് ആർട്ടിസ്റ്റിന് ഓൾമോസ്റ്റ് അറ്റ്ലീസ്റ്റ് കറക്റ്റായിട്ടുള്ള ഫീല് മനസ്സിലാകാൻ വേണ്ടിയിട്ട് എല്ലാ ഐഡിയ അതിന് ശേഷമാണ് നമ്മൾ അയച്ചു കൊടുത്തിരുന്നത്. ഇപ്പോൾ വിശ്വമോഹൻ ഭട്ടിൻ്റെ ആ സോളോ ഞാനൊരു ചുമ്മാ ഒരു ലെങ്ത് ഇട്ട് അയച്ചു കൊടുത്തത്, ആ ഫുൾ ലെങ്ത്തിന് പുള്ളി വായിച്ചു, അത് അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുകയും ചെയ്തു. നമ്മൾ ഒട്ടും വ്യത്യാസം വരുത്തിയിട്ടില്ല.
to Jaipur to my studio to record this. This is wonderful to be connected with them. നീലയുടെ വീഡിയോ ചെയ്തത് നരേൻ എന്ന് പറയുന്ന ഒരു പുതിയ പയ്യനാണ്. അവനും ലിറ്റിൽ സ്വയമ്പിൻ്റെ ലിറ്റിൽ സ്വയമ്പ് ഇസ് എ വെരി ക്ലോസ് ഫ്രണ്ട് ഓഫ് ഹേഴ്സ്. സോ അവൻ റെക്കമെൻഡ് ചെയ്തിട്ടാണ് അവൻ ചെയ്തത്. നല്ല പയ്യനായിരുന്നു, ഭയങ്കര കഷ്ടപ്പെടുത്തി. അതെ, നല്ല പയ്യനാണ്. പാവം, അവൻ നല്ലോണം കഷ്ടപ്പെട്ട് അവൻ ആ വീഡിയോ എടുത്ത് നമ്മളെ കൊണ്ട് അഭിനയിപ്പിച്ച്. ഓർമ്മയുണ്ടോ മറ്റേ ഷോട്ട്? ചേച്ചിയാണ് ലിറിക് എഴുതിയത്, എൻ്റെ ചേച്ചിയാണ് ലിറിക് എഴുതിയത്. ആ ലിറിക് എഴുതിന് ശേഷമാണ് ഞാൻ പണ്ട് ഉണ്ടാക്കിയപ്പോൾ തന്നെ ലിറിക് എഴുതിന് ശേഷമാണ് കല്യാങ്കാട്ടി നീലയെ കുറിച്ചൊരു പാട്ട് വേണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ ചേച്ചി എഴുതി ലിറിക്ക് തന്ന ഒരു ഡയമെൻഷൻ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ലെവൽ ഭയങ്കരമായിട്ട് വലുതാക്കുന്നതായിരുന്നു. അതിൻ്റെ സെക്കൻഡ് സാൻസിലൊക്കെയുള്ള ഇമേജറീസ് ഭയങ്കര രസമായിരുന്നു. പനമേലെ കയറും പെണ്ണോ അലറിക്കരയുന്നേ എന്ന് പറയുന്ന സാധനമൊക്കെ അത് ആ ഇമേജ് ആലോചിക്കില്ല. പനമേലെ കയറും പെണ്ണെ അലറിക്കരയുന്ന എന്ന് പറയുന്ന സാധനം, ഒരു പെണ്ണു പനയുടെ മേലെ ഓടിക്കേറി അലറിക്കറി, ഭയങ്കര സ്കെയറി ഇമേജ് ആവൊക്കെ. ആ മറ്റേ പ്രൊജക്ട് അറിയാറ് വോക്കൽസും ആ പാട്ടിന്റെ വേർ എസെൻഷ്യൽസ് വെച്ച് തന്നെ നമുക്ക് ആ മൂഡ് വരുന്നുണ്ട്. കമ്പോസിഷൻ നമ്മള് ഇങ്ങനെ ഏറ്റവും ഇതിങ്ങനെ സ്ട്രിപ്പ് ഡൗൺ ചെയ്യുമ്പോഴാണ് പാട്ടിന്റെ ക്വാളിറ്റി ശരിക്കും മനസ്സിലാവുന്നത്. മറ്റേ നമ്മള് സൗണ്ട് ഇട്ടിട്ടുള്ള ബഹളം അല്ലാതെ അതൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് കേൾക്കുമ്പോൾ ആ ഇമോഷൻ വരാന്ന് പറഞ്ഞാൽ ആ പാട്ടിന്റെ കമ്പോസിഷണൽ ക്വാളിറ്റിയുടെ അതിപ്പോ നമ്മള് ലൈവ് പതുക്കെ പതുക്കെ അത് ലൈവ് അടിക്കണം. അതിന്റെ ലൈവ് പൊട്ടൻഷ്യൽ നമ്മൾ ഇതുവരെ സത്യം പറഞ്ഞ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ചെയ്തുണ്ട്, പക്ഷെ നമ്മള് നീ ഓ നീ എപ്പോഴും പറയാറുണ്ട് സാധനം സാധനം എല്ലാം എനിക്ക് നോക്കി. ഞാൻ പറഞ്ഞ എൻഡിങ് ആ ഫീച്ചറിങ് ആർട്ടിസ്റ്റിന്റെ സ്ഥലം നമ്മളത് കറക്റ്റ് ആയിട്ടല്ല. അത് അത് അതൊന്ന് ക്രാക്ക് ചെയ്യണം. അത് ഒന്ന് അത് സ്റ്റൂളാവും, അതൊന്നും ശരിയാക്കാൻ പറ്റില്ല. അത് ശരിയാക്കി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഓക്കെയാണ്.